ಎಟಿಎಂನ ಮುಂಭಾಗದಲ್ಲಿ ಶೇಖರಣೆಯಾದ ಕಲುಷಿತ ನೀರು, ಮಾಲಿನ್ಯಗಳು ತುಂಬಿಕೊಂಡಿದ್ದು, ನಿಫಾದಂತಹ ರೋಗಗಳು ಎಲ್ಲೆಡೆ ಹಬ್ಬುತ್ತಿದ್ದು, ಆರೋಗ್ಯ ಇಲಾಖೆ ಮತ್ತು ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧಿಕಾರಿಗಳು ಕಣ್ಣಿದ್ದು ಕುರುಡರಂತೆ ವರ್ತಿಸುವುದು നാഗരികರು ആക്രോശ വ്യക്തപಡಿಸಿದ್ದಾರೆ. പ്രിയമുള്ളവരെ, ഇത് ഒസങ്കടി ജംഗ്ഷനിലെ SBI ATMന്റെ മുമ്പിൽ മാലിന്യം നിറഞ്ഞ അഴുക്കുവെള്ളം കെട്ടിക്കിടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെ ബന്ധപ്പെട്ട അധികാരികൾ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നത് വളരെ ഖേദകരമാണ്. നിലവിലെ സാഹചര്യം നമുക്കറിയാം. നിപ വൈറസുകൾ അതോടൊപ്പം ഡെങ്കിയും മഞ്ഞപ്പിത്തവും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ അതിന് കാരണമാകുന്ന ഈ മാലിന്യം നിറഞ്ഞ അഴുക്കുവെള്ളത്തെ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്ത് പടരുന്ന രോഗത്തെ തടയിടുവാൻ ബന്ധപ്പെട്ട അധികാരികളും ആരോഗ്യ വകുപ്പും മുന്നോട്ട് വരേണ്ടതുണ്ട്.